ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിൽ എണ്ണ ഒഴിച്ചിട്ട് രണ്ട് കറുവപ്പട്ട, ഒരു രണ്ട് ഗ്രാമ്പു, ഒരു നാല് ഏലക്ക ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. അതിനുശേഷം അതിലേക്ക് രണ്ട് ചെറിയ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ലൈറ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു വലിയ സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് സവാള ഒന്ന് ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ഗോൾഡൻ ബ്രൗൺ കളർ വരെ ഒന്ന് നോക്കണ്ട, ജസ്റ്റ് ആ പച്ചമണം ഒന്ന് മാറി കിട്ടുകയാണെങ്കിൽ. സവാള ഇപ്പം ഒരു മിനിറ്റ് നേരം വഴറ്റി അത്യാവശ്യം അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് 50 ഗ്രാം ഗ്രീൻ പീസ്, ഇത് ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ക്യാരറ്റ്, ഒരു 50 ഗ്രാം ബീൻസ്, ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നതാണ്. വെജിറ്റബിൾസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ എണ്ണയിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ ഇനി നമുക്ക് ഈ വെജിറ്റബിൾസിൻ്റെ മിക്സിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് പച്ചമുളക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാനിവിടെ ചേർക്കുന്നില്ല. നമുക്ക് ഈ മിക്സിലേക്ക് തേങ്ങയുടെ 2/2 പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന 1 തേങ്ങ ചിരണ്ടിയത് പിഴിഞ്ഞിട്ടെടുത്തിരിക്കുന്ന 2/2 പാലാണിത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് നേരം ഇത് ഓപ്പൺ ചെയ്ത് വെച്ച് തന്നെ വേവിച്ചാൽ മതി, കാരണം വെജിറ്റബിൾസ് എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓപ്പൺ ചെയ്ത് തന്നെ വേവിച്ചാൽ മതിയാകും. നമുക്കിനി ഈ മിക്സിയിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നല്ല സ്മെല്ലും ഒരു നല്ലൊരു ഫ്ലേവറും കിട്ടും ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ഓൾമോസ്റ്റ് 1/4 ഭാഗം വെജിറ്റബിൾസ് എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് 5 മിനിറ്റ്സ് കൂടെ വേവിച്ചെടുക്കാം. കറിയിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കറി ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തേങ്ങയുടെ 1/2 പാൽ 1 കപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. 1/2 പാൽ ഒഴിച്ചതിന് ശേഷം കറി ഒരിക്കലും തിളപ്പിക്കരുത്, അത് പിരിഞ്ഞു പോകും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1-2 മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കണം. ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഓഫ് ചെയ്ത് കറി മാറ്റി വയ്ക്കാം. കറി ഇപ്പം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.